എങ്ങനെയാണ് പുള്ളി എങ്ങനെയാണ് പെണ്ണുങ്ങളുമായിട്ട് ഭയങ്കര ഇതാണോ? നിന്റെ അടുത്ത് എങ്ങനെയാടാ ഞാൻ ഇതാകുന്നത്? നീ ആണല്ലേ സംസാരിക്കുന്നത്? ഞാൻ അവന്റെ അടുത്ത് അമ്പിളോണോ? ഇന്ന് വേറൊരു വ്യത്യസ്ത പ്രാങ്കുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. പ്രാങ്കുകൾ പല രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ പലരും പൊക്കുമോ എന്ന് പേടിച്ചിട്ട് അതിലെന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇന്ന് അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു പെൺകുട്ടിയെ വെച്ച് നമ്മൾ പ്രാങ്ക് ചെയ്യാൻ പോവാണ്. ആ അതും ഫേമസ് ആയിട്ടുള്ള ഒരു വ്ളോഗറിന്, അതും പെൺകുട്ടികൾ കുതിക്കുന്ന ഒരു വ്ളോഗർ. പെൺകുട്ടിയെ വെച്ച് പ്രാങ്ക് ചെയ്യും ആ വ്ളോഗറിനെ. അതായത് ഹമ്പിൾ മ്യൂസിഷ്യൻ കാർത്തിക് കൃഷ്ണൻ, എല്ലാവർക്കും അറിയാം ദി ഹമ്പിൾ മ്യൂസിഷ്യൻ വ്ളോഗ്സ്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിനാണ് നമ്മൾ പ്രാങ്ക് ചെയ്യാൻ പോകുന്നതും. എന്തായാലും ഹമ്പിൾ അലീനെ വിളിക്കുമ്പോൾ ഒരു ഗുണ്ടാ ലുക്കിലൊക്കെ വിളിക്കാൻ നേരിച്ച് തലയിൽ കൂടെ ഞാൻ ഇതൊക്കെ വെച്ചിട്ട് അത് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് നീ ചോദിക്കും. പക്ഷെ ഇതിൽ ഞാൻ വലുതായിട്ട് ഇടപെടുന്നില്ല. പക്ഷേ ഇടപെടാൻ പോകുന്നത് ശരണ്യ നന്ദകുമാർ എന്ന് പറയുന്ന ഒരു വ്ളോഗറാണ്. ഓക്കെ, ശരണ്യ നന്ദകുമാർ ആരാണെന്ന് ഇപ്പൊ പലരും ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം. വളരെ സുന്ദരിയായിട്ടുള്ള ഒരു ഫാഷൻ വ്ളോഗറാണ് ശരണ്യ നന്ദകുമാർ. ശരണ്യ നമ്മൾ അങ്ങോട്ടേക്ക് വിളിക്കാൻ പോകണം. ഓക്കെ, അപ്പോൾ ഒറ്റ സ്നാപ്പിൽ നമ്മൾ ശരണ്യ വിളിക്കും, അതും വീഡിയോ കോളിൽ. ഓക്കെ, റെഡി, 1 2 3 സ്റ്റാർട്ട്. ഹലോ. ആ അപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും അതാ ഫാഷൻ വ്ളോഗറായിട്ടുള്ള ശരണ്യ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് വീഡിയോ കോളിൽ. ശരണ്യ, ഇന്ന് നമ്മൾ 2-3 ദിവസമായിട്ട് പ്ലാൻ ചെയ്ത ഒരു കാര്യമാണ്. ആരെയാണ് നമ്മൾ പറ്റിക്കാൻ പോകുന്നത്? എങ്ങനെയാണ് കാർത്തികിനോട് സംസാരിക്കാറുണ്ടോ ഫോണിലൊക്കെ? നമുക്ക് നോക്കാം, ഒന്ന് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. അതായത് ഞാൻ വെറും കൂറയാണ് എന്ന രീതിയിൽ വേണം സംസാരിക്കാം. അതായത് ശരണ്യയായിട്ട് എപ്പോഴും ഞാൻ ടെക്സ്റ്റ് ചെയ്യും. ശരണ്യയെ ഇടയ്ക്ക് നമ്മൾ രണ്ടുപേരും കൂടെ എപ്പോഴും ലൈവിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, വീഡിയോ ഇതിൽ ലൈവിൽ വന്നിട്ട് സംസാരിച്ചു. പിന്നെ പേഴ്സണലായിട്ട് നമ്മൾ ചില സമയത്ത് മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഹമ്പിളിനോട്, ഞാൻ ഹമ്പിളായിട്ട് ഭയങ്കര ക്ലോസ് ആണ്, അപ്പൊ എനിക്ക് ഡയറക്റ്റ് ആയിട്ട് ഒരിക്കലും പറ്റിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ശരണ്യ എന്ന് ചൂസ് ചെയ്തത്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഹമ്പിളിനെ വിളിച്ചിട്ട് ഞാൻ വെറും റോങ് ആണ്, ശരണ്യ എടുത്ത് സംസാരിക്കുന്നത് റോങ് ആയിട്ടാണ് എന്ന് പറയുന്ന കുറച്ച് ദിവസമായിട്ട് ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞാണ് സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, മോളെ ചിരിക്കരുത്, ചിരിച്ചു കഴിഞ്ഞാല് എന്റെ ഒരു പ്രാങ്ക് നഷ്ടാകും. ഓക്കെ, വിളിച്ചിട്ട് ആദ്യമേ സംസാരിക്കുന്ന എന്തായിരിക്കും, എങ്ങനെയായിരിക്കും? ഞാൻ വിളിക്കണ കാഷ്വൽ ടോക്ക് ചെയ്യാം. അതായത് എങ്ങനെയാണ് യൂട്യൂബിന്റെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാം, ജസ്റ്റ് വ്യൂസിനെ പറ്റിയിട്ട്. ഇപ്പൊ എല്ലാവർക്കും ഓൾറെഡി വ്യൂസ് ഒക്കെ ഡൗൺ ആണല്ലോ, അപ്പൊ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. എന്താണ് യൂട്യൂബിന്റെ എറർ ആണോ ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ രീതിയിൽ കൊണ്ടുപോകാം. അതിന്റെ ഇടയ്ക്ക് ഞാൻ എന്റെ ഒരു പേഴ്സണൽ പ്രോബ്ലം പറയണം എന്ന് ഉള്ള പോലെ ഞാൻ മാഹിൻ മച്ചാന്റെ കാര്യം എടുത്ത് അവതരിപ്പിക്കും. എന്നിട്ട് ഈ അവതരിപ്പിച്ചോണ്ടിരിക്കുമ്പോ മാഹിൻ മച്ചാൻ ഇന്നലെ സംസാരിച്ചപ്പോ മാഹിൻ മച്ചാൻ ഒരു കാര്യം പറഞ്ഞു, അതും എനിക്ക് ഏറ്റവും കൂടുതൽ, അതായത് കരയൊന്നും വേണ്ട, ഇങ്ങനെ എങ്ങനെയാണ് ശരണ്യ സംസാരിക്കുന്നത്, ഏറ്റവും കൂടുതൽ ഹേർട്ടായ ഒരു കാര്യം അതാണ് എനിക്ക് പറയാനും പറ്റില്ല, അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പൊ പറയും, അവൻ ചോദിക്കും എന്താണ് ആ കാര്യം എന്ന് ചോദിക്കും. അത് ഞാനിപ്പോ എങ്ങനെ പറയും? പക്ഷേ ആ ഒരു കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് ലാസ്റ്റ് നമ്മൾ വെളിപ്പെടുത്തുന്നു, ഹമ്പിൾ അളിയനെ പ്രാങ്ക് ചെയ്യണം. അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യം എന്ന് പറയണം. ഇനി ഞാനൊരു 3-4 ഫോട്ടോസ് ശരണ്യ കുട്ടിക്ക് അയച്ചു തന്നിട്ടുണ്ട് വാട്സപ്പില്, കണ്ടല്ല. ഇത് ഹമ്പിളിന് അയച്ചു കൊടുക്കണം ഈ സാധനങ്ങളൊക്കെ. ഓക്കെ, ലാസ്റ്റ് ട്വിസ്റ്റ് അതാണ്. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് ഇപ്പൊ ശരണ്യ എന്നെ ഇങ്ങോട്ട് വിളിക്കണം, നമ്മൾ കോൺഫറൻസ് കോളിലാണ് സംസാരിക്കാൻ പോകുന്നത്. ശരണ്യ എന്റെ ഫോണിലോട്ട് വിളിക്കണം, എന്നിട്ട് ആദ്യം നമ്മൾ രണ്ടുപേരും എന്നിട്ട് ഞാൻ മ്യൂട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ശരണ്യ നേരെ ഹമ്പിളിനെ വിളിക്കുന്നു. ഓക്കെ, ശരി. അപ്പൊ ഇനി നെക്സ്റ്റ് ഒറ്റ സ്നാപ്പിൽ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നതായിരിക്കും. റെഡി, 1 2 3. അപ്പോ ലാസ്റ്റ് ഒരു ട്വിസ്റ്റും കൂടെ ഉണ്ട്, അതിന്റെ ഇടയിൽ അച്ഛന്റെ റോള് ഞാൻ എടുക്കും കേട്ടോ, ചില ഇടയ്ക്ക് വന്നിട്ട് ഞാൻ എടുക്കും. ഓക്കെ ഓക്കെ, ദൈവമേ കൈന്ന് പോലെ കട്ടക്കിരുന്നോണം. ഓക്കെ ഓക്കെ, ഞാൻ മ്യൂട്ട് ആക്കാൻ പോവാണ്. ഓക്കെ ഓക്കെ, ഹലോ ഹലോ ഹലോ, കേക്കുന്നില്ലല്ലോ. ഓക്കെ, ശരണ്യ ഹമ്പിളിനെ വിളിക്കുന്നു. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി ചിലപ്പോ എടുക്കും, പെൺകുട്ടിയുടെ കോൾ ആയതുകൊണ്ട്. The person you are speaking with has put your call on hold. Please stay on the line. Aap kis vyakti se baat kar rahe hain?
उसने आपकी कॉल को होल्ड पर रखा है ഹംബിൾ ഈ ടൈമിൽ കക്കൂസിലാണോ എന്തോ താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി താങ്കളുടെ കോൾ ഹോൾഡിൽ വെച്ചിരിക്കുകയാണ് മറന്നു പോകുന്നോ മർജിയെ കട്ടക്കങ്ങ് സംസാരിച്ചോണ്ടിരിക്കും ഇത് നീ എനിക്ക് തരുന്ന പ്രാങ്ക് ആണോ ശരി അതെ അതെ ഓക്കെ ശരി ഇനി ഓക്കെ ശരി അത് കുഴപ്പമില്ല അവൻ ഉറക്കം എണീക്കുന്നത് 12 ഒരു മണിക്കൊക്കെയാണ് അവൻ എണീറ്റ് ചിലപ്പോ കക്കൂസിലായിരിക്കും മേബി അപ്പൊ അവൻ മുക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിലായിരിക്കും നമ്മൾ വിളിക്കുന്നത് മനസ്സിലായില്ലേ അതെ അപ്പൊ ഒരു കാര്യം ചെയ്യേണ്ടത് അവൻ ഇനി ഇങ്ങോട്ട് വിളിക്കുമ്പോ എടുക്കണ്ട എന്നിട്ട് അങ്ങോട്ട് മെസ്സേജ് അയക്കാം ഒരു 10 മിനിറ്റ് അമ്പിളി ഞാൻ ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരിക്കാന്ന് പറയാം എന്നിട്ട് എന്നെ വിളിക്കാം അങ്ങോട്ട് ഓക്കെ ശരണ്യ വിളിക്കുന്നുണ്ട് തിരിച്ച് എന്താ അമ്പിളി ഇങ്ങോട്ട് വല്ലതും വിളിച്ചോ ഓക്കെ ഇനി നമ്മൾ സംസാരിക്കുന്നത് ഇങ്ങനെയായിരിക്കും ഞാൻ നേരത്തെ ഒരു കാര്യം പറയാൻ വിളിച്ച അതങ്ങ് ഞാൻ ടൈമിൽ പറയാൻ വേണ്ടി ഇരുന്ന അത് വിട്ടോ കുഴപ്പമില്ല പിന്നെ എങ്ങനെ പോകുന്നടാ എങ്ങനെ പോകുന്നു ഹംബിളി പിന്നെ ഈ റീച്ചൊക്കെ ഇപ്പൊ കുറവാണോ എന്ന് പറയുമ്പോ അവൻ എന്താ കാര്യമല്ല ഒരു അത്യാവശ്യ കാര്യമായിരുന്നു അത് വേണ്ട ആ ടൈമിൽ എനിക്കൊരു മെസ്സേജ് വന്നോണ്ട് ഞാൻ പറയാൻ വേണ്ടി വിളിച്ചതാണ് എന്ന് പറയുന്ന വിശ്വസിപ്പിക്കുന്ന രീതിയിൽ സ്നാക്ക് അടിക്കണം എന്ത് എന്തടിക്കണം അതാണ് നമ്മുടെ ട്രാക്കിൽ വന്നിരിക്കണം ഓക്കെ ശരി ഞാൻ മ്യൂട്ടാക്കി ഞാൻ മ്യൂട്ടാക്കി ചിരിക്കാനുള്ളതൊക്കെ ചിരിച്ചോ ഓക്കെ ട്രാക്കില് വരണോ ശരണ്യ കമോൺ ഞാൻ നിന്റെ അടുത്ത് എങ്ങനെയാടാ ഞാൻ ഇതാകുന്നത് നീ ആണല്ലേ ബാക്കി കമ്പനി ഇല്ല എപ്പോഴും വീഡിയോ കോൾ ചെയ്യുന്ന വ്യക്തിയാണ് പ്രശ്നമൊന്നുമില്ല എന്നെ ഇടക്കിടക്ക് ഇങ്ങനെ രാത്രിയൊക്കെ പോകുന്നു ഞാൻ എന്തേ മനുഷ്യന് ഇങ്ങനെയൊക്കെ വിളിക്കണെന്ന് ആലോചിച്ചു പിന്നെ അത് മാത്രമല്ല ഇന്നലെ ഒരു കാര്യം പറഞ്ഞു അപ്പൊ എനിക്ക് ആകെ വല്ലാണ്ട് പോയാന്ന് ഞാൻ വിചാരിച്ചു ഞാനാണെങ്കിൽ നല്ല രീതിക്കാണോ മനുഷ്യനോട്
അമ്പിള് ചോറ് തുപ്പി അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ഇവനെ ഞാൻ സംസാരിക്കണോ? സംസാരിക്കണോ? ഞാൻ അവന്റെ അടുത്ത് അമ്പിളാണോ? എന്റെ പൊന്നിനർത്തിയുടെ ആകെ പ്രശ്നമുണ്ട്. സത്യം പറയാതെ ഇന്നലെ മുതല് ഈ ഒരു കാര്യവും പറഞ്ഞിട്ട് കിടന്നിതായിക്കൊണ്ടിരിക്കണേ. മൈമച്ചനെ ആലോചിച്ചു വീട്ടിൽ ഒന്നല്ലെന്താ എനിക്ക് കോള് വരുന്നത്. എന്താ അധികം മറ്റുള്ളവർക്ക് വീട്ടിലിരിക്കുന്നവർക്ക് അറിയാലോ എന്താണ് സംഭവം എന്നൊക്കെ. ആരാണ് സംസാരിക്കാം? എന്റെ പൊന്നു അച്ഛനെ പറഞ്ഞില്ല ഇടപെടല്ല ഈ കാര്യത്തിൽ. ഇപ്പൊ ഞാനും കാർത്തികേട്ടനും കൂടി ഫ്രണ്ടിൽ ഇതില് സംസാരിച്ചോളാം. പൊന്നു ഇപ്പൊ എന്റെ അച്ഛനൊക്കെ കാർത്തികേട്ടനോട് സംസാരിക്കണോന്ന്. ഇപ്പൊ അച്ഛന്റെ ഫ്രണ്ടാന്ന് പറഞ്ഞല്ലോ. അല്ലേട്ടിപ്പം യൂട്യൂബിൽ നിന്നാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായിരിക്കണം. അറിയാലേട്ടാ ഞാൻ ഒരു ലേഡിയല്ലേ എത്രയാലും. അപ്പൊ ഈ ഒരു യൂട്യൂബ് ഫീൽഡിലേക്ക് വരാൻ നേരത്തെ കൊറേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടുകാരോട്. ഇങ്ങനെ ഞാൻ സംസാരിച്ചു മോനെ. ഇത് മോന് കമ്പനിയാണോ? മോനൊരു സ്റ്റോറി കാണിച്ചു തന്നു. മോൻ എന്തോ കമ്പനിയാണെന്ന് സ്റ്റാറ്റസ് ഇട്ടു. അതായത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മോന് ശരണ്യ മോള് അതൊന്ന് അയച്ചു കൊടുത്ത്. അത് മോനെ കാർത്തിക് അത് വാട്സപ്പില് ചെക്ക് ചെയ്യട്ടോ. വാട്സപ്പ് അവന് വളരെ മോശമായിട്ടാണ് എന്റെ മോളടുത്ത് സംസാരിക്കുന്നത്. മോള് മിണ്ടരുത് മോളെ. ഒരു അച്ഛൻ എന്ന നിലയ്ക്ക് അമ്പിള് എങ്ങനെയാണ് പുള്ളി? എങ്ങനെയാണ് പെണ്ണുങ്ങളുമായിട്ട് ഭയങ്കര ഇതാണോ? അങ്ങനെ ചോദിച്ചാണെങ്കിൽ നേരിട്ട് എനിക്ക് കണ്ട് അറിയില്ല. ഞങ്ങൾ അന്ന് മാരേജിനെ കണ്ടപ്പോഴാണ് ആദ്യമായിട്ട് പരിചയപ്പെട്ടത്. പിന്നെ ഞങ്ങള് കൂടുതലും എന്റെ മോളുമായിട്ട് വല്ലതും ഉണ്ടോ? എന്റെ മോളുമായിട്ട് എങ്ങനെയാണ് മോൻ? ഞാനോ മോൻ എങ്ങനെയാ? നല്ല ഫ്രണ്ടി അല്ലേ? അല്ല എനിക്ക് സംശയമാണ്. ഇപ്പൊ എല്ലാരും സംശയമാണ് അച്ഛന്. മനസ്സിലായില്ലേ? ഞാൻ ഈ കാർത്തികേട്ടന്റെ വഴി പിന്നെ നമ്മുടെ കാർത്തിക് സൂര്യ അവരൊക്കെ വഴിയാണ് എനിക്ക് മാഹിമച്ചനെ പരിചയം. മനസ്സിലാത്ത അവസ്ഥയിരിക്കുന്നവന്റെ കാർത്തികേട്ട ഒന്നും സംഭവം ഒരു കാര്യം ഫോട്ടോ അയച്ചു കൊടുക്ക്. സ്ക്രീൻഷോട്ട് എടുത്ത് ഫോട്ടോ അയച്ചു കൊടുക്ക് കാർത്തിക്. ഇപ്പൊ കൊടുക്ക്, ഇപ്പൊ കൊടുക്ക്. ഒന്ന് നോക്കിയോ കാർത്തിക്, ഫോൺ കട്ട് ചെയ്ത് നോക്ക്.
കട്ടിയത് നോക്ക്, വാട്സപ്പിൽ അയച്ചു കൊടുക്ക പോളെ. കാർത്തിക് മോഹൻ ചെയ്യുന്ന പാട്ടാണോ? പക്ഷെ ഇത് ഭയങ്കര ഒരു ഇതാണ് ഈ ഒരു ടൈമിലെ. ഈ മോൻ കാണിച്ചത് ഭയങ്കര പ്രശ്നമാണ്. ഇത്ര ഇപ്പൊ നമ്മൾ ഒരാളിനെ വിളിച്ച്, കാർത്തിക്കിനെ വിളിച്ചു. അയച്ചു കൊടുത്തോ ചേരട്ടെ മോളെ? നോക്കി വിഷമാവൂല, ഫോട്ടോ കാണട്ടെ. കണ്ടോ കാർത്തിക് മോനെ? നെറ്റ് ഓണ. എന്താണ് കപ്പസിൽ എവിടെ? കണ്ടോ അതെന്ത് ഫോട്ടോ? അയ്യേ മോ, അത് ഇത് ഇത് മാഹിൻ മച്ചാനാണ്, പ്രാങ്ക് മാസ്റ്റർ. നിക്ക ചരണ്യം ഉണ്ടല്ലേ ഹമ്പിളെ. എങ്ങനുണ്ട്? എന്താണ് പറ? എന്ത് പറ? ഞാൻ തന്നെ മോള് പറ. പക്ഷെ നീ എന്നെ പാര വെക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ചുമ്മാ ഇല്ലല്ല മച്ചാൻ, നല്ല കൂളായിട്ട് ഹാൻഡിൽ ചെയ്തു. പക്ഷേ ഇങ്ങനത്തെ ഒരു സാധനം എക്സ്പെക്ട് ചെയ്തോ മച്ചാൻ? അതാണോ നീ ഇന്നലെ വിളിച്ചത്? അതാണോ ഇന്നലെ വിളിച്ചത് എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചായിരുന്നു. ശരണ്യ ഒരു കാര്യം പറയട്ടെ, യു ആർ പെർഫെക്റ്റ്. നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തു. അതിന് സ്പെഷ്യൽ ഒരു സംഭവം, ശരണ്യയുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ കാണാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഹമ്പിളിന്റെ കൊടുക്കണോ ഇല്ലയെന്ന് ഞാൻ ആലോചിക്കാം. പിന്നെ ആ പറ പറ അതെ അതെ. ഇനി മറ്റുള്ളവരെ ഇത് കേൾക്കുന്നവരെ വേറെ രീതി ചിന്തിക്കും. നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്നു. ആ ഓക്കെ ശരി ഓക്കെ. ഇനി വേറൊരു കാര്യം എന്ന് വെച്ചാൽ, മൂന്ന് ഫോട്ടോ കണ്ടപ്പോ എന്താണ് തോന്നി? അയച്ചെന്ന് ശരണ്യ അയച്ചെന്ന് ഫോട്ടോ കണ്ടപ്പോ ഹമ്പിള് തിരിച്ചിങ്ങനെ ഓ എന്ന് ആക്കണ കണ്ടായിരുന്നല്ലോ. അതിലെന്താണ് ഓ ആക്കിയത്? അച്ഛനെ കട്ടക്ക് വിശ്വസിച്ചില്ലേ അച്ഛനെ? അവസാനം അച്ഛൻ കക്കൂസം പറഞ്ഞു കേട്ടായിരുന്നു ഫോട്ടോ സെൻഡ് ചെയ്ത് വരാത്ത കക്കൂസം പറഞ്ഞു. ഇത് ഇത് കേട്ടോക്ക്. അവസാനം നമ്മുടെ അച്ഛൻ വാട്സാപ്പിൽ ഫോട്ടോ അയച്ചിട്ട് എന്താ വരാത്ത കക്കൂസിലാണോ എന്ന് ചോദിച്ചാ കേട്ടായിരുന്നു. ഇല്ലല്ല കേക്കില്ല, കാരണം ഇവൻ പുട്ടും പഴവും കഴിച്ചോണ്ട് ഇവൻ കാതിലും വായിലും എല്ലാം നിറഞ്ഞിരിക്കുകയല്ലേ. ഈ കാര്യം എല്ലാം കൂടെ ടെൻഷനിലായി പോയി പാവം. എന്റെ മുത്തുമണിയാണ് എന്റെ ചക്കര ഹാർത്തിക്ക്. പിന്നെ അങ്ങനെ ഹമ്പിൾ അളിയനെ പ്രാങ്ക് ചെയ്യണമെന്ന് ഒരുപാട് പേരെന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരുടെ ആഗ്രഹം കാരണം. ഇനി പ്രാങ്കുകൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ട് വന്നുകൊണ്ടിരിക്കും, മനസ്സിലായില്ലേ? ഓക്കെ ഹമ്പിളെ, അപ്പൊ എന്തായാലും പ്രാങ്ക് നല്ല രീതിയിൽ ഏറ്റിരിക്കുകയാണ് അല്ലേ?
എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഹമ്പിള് കഴിച്ചോണ്ടിരിക്കുന്ന പുട്ടും പഴത്തിന്റെ ബാക്കി വായിൽ വെക്കേണ്ടത് അച്ഛന്റെ വായിൽ അമ്മയുടെ വായിലൊക്കെയാണ് വെച്ചു കൊടുത്തത്. വാ മാറിപ്പോയി, അങ്ങനത്തെ ഒരു അവസ്ഥയും വന്നു ഇതിന്റെ ഇടയില്. അപ്പൊ അതൊന്നും പ്രശ്നമില്ല. എന്റെ മുത്തട, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആളും കൂടെയാണ് കേട്ടോ. ആര്, ശരണ്യല്ല, ഹമ്പിൾ. ഹമ്പിൾ മുത്താണ്. സത്യം സത്യം, ഭയങ്കര ഒരു കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരാളാണ്. താങ്ക് യു ഹമ്പിൾ ആൻഡ് താങ്ക്. ഓക്കെ, ഡുവോയിലേ രണ്ടുപേരും കൂടെ ഡുവോയിൽ വരൂ. രണ്ടുപേരും കൂടെ ഇപ്പൊ വാ. എന്ത് തോന്നുന്നു ഹമ്പിൾ? ഹൗ ഡു യു ഫീൽ നൗ? ഫീലിംഗ് റിലാക്സ്ഡ് ഓർ ഫീലിംഗ് ഭ്രാന്ത്? ഇല്ല ഇല്ല, എനിക്ക് ഭയങ്കര റിലാക്സേഷൻ. അതായത് നമ്മൾ ഈ ചില ദുസ്വപ്നം ഒക്കെ കണ്ടട്ടെ, ഓ ഇത് സ്വപ്നം ആയിരുന്നല്ലോ എന്ന് വിചാരിച്ച് എണീക്കുമ്പോൾ സാറ്റിസ്ഫാക്ഷൻ ഇല്ല. അതുണ്ട് എനിക്കിപ്പോ. ആണോ? അതെ അതെ. എന്തോ ഒരു വലിയ ശ്രിക്കിയായെന്ന് വെച്ചാൽ അവന്റെ നരമ്പ് പിടച്ച്. ഓ എന്റെ മുത്തുമണി. അല്ല, ഞാനല്ലേ ഇങ്ങനെ വരണ്ട ഒരു കാര്യം, അച്ഛൻ അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഞാനിതിപ്പോ ശരണ്യുടെ അച്ഛനോട് അങ്ങനെയൊക്കെ പറഞ്ഞ ചിലപ്പോ പുള്ളിക്ക്, അപ്പൊ ഞാൻ എന്റെ ഇവ വെച്ചാൽ പുള്ളീനൊന്ന് പറഞ്ഞ് സമാധാനിച്ച് കോളൊന്ന് കട്ട് ചെയ്തിട്ട് എങ്ങനെയും മച്ചാനൊന്ന് വിളിക്കാം. അപ്പൊ കഴിച്ചോണ്ടിരുന്നപ്പോ ഞാൻ കട്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോഴും അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നു. അപ്പൊ ശരണ്യെ വിളിക്കുന്നേക്കും മച്ചാനെ വിളിച്ചതൊന്ന് സൂചിപ്പിക്കാം, ബാക്കി സംസാരിക്കാന്നൊക്കെ വെച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാല് എന്ത് ചെയ്യണം ഹമ്പിളെ? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണം. ഇനി ഒരു കാര്യം കൂടെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? അതെ, തീർച്ചയായിട്ടും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ നമ്മുടെ രണ്ടുപേരും 1 lakh കടക്കുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് ശരണ്യ. ഓക്കെ, ലവ് യു മോനെ. ശരി, അപ്പൊ ശരണ്യ, ബൈ ബൈ. ഓക്കെ, മെഡിക്കൽ മിറാക്കിൾ. ഓക്കെ ബൈ. അങ്ങനെ അതിവിദഗ്ധമായി നമ്മള് ഹമ്പിൾ അളിയനെയും പറ്റിച്ചിരിക്കുന്നു. ആരെങ്കിലും ഇങ്ങനെ വിചാരിച്ചു അല്ലേ സാധനം, നമ്മളും ഒന്ന് ചെറുതായിട്ട് പാളിച്ച് സംഭവിക്കുമെന്നൊക്കെ വിചാരിച്ചു ആദ്യം കുറച്ച്. പക്ഷെ പിന്നെ പക്കെ തുടങ്ങും മുന്നേ നമ്മൾ വിചാരിച്ചു ഹമ്പിളിൻ്റെ ഇത് പൊളിയാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ആ സൈഡിൽ കാണണം, അതായത് അമർത്തി ഇങ്ങനെ അമർത്തണം. ഓക്കെ, അതുപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ള ലൈക്ക്, ഈ വീഡിയോ ലൈക്ക് ചെയ്യുമ്പോഴേ കൂടുതൽ അങ്ങ് ലൈക്ക് ചെയ്തേക്കണം. നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 20K എന്ന്. അതുപോലെ നിങ്ങൾ സ്നേഹത്തോടെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഇനി ചലൂസ് ആൻഡ് അല്ല, ഓക്കെ, അതാണ് നമുക്ക് എപ്പോഴും തെറ്റിപ്പോകുന്നത്. ഓക്കെ, വ്യത്യസ്തമായിട്ടുള്ള പ്രാങ്ക് ചെയ്യുമ്പോൾ കൊള്ളക്കാരൻ ലുക്ക് കാണും. കണ്ണാടിയേ തണ്ടാനേ നാനേ താനേ നാനേ താനേ നാനേനോ തണ്ടാനേ നാനേ. ഗുണ്ടാ ലുക്ക് വന്നില്ലേ അപ്പൊ. ഓക്കെ, ഇനി ശരണ്യക്കിട്ട് നമുക്ക് പ്രാങ്ക് റിവീൽ ചെയ്യാം. ഓക്കെ ശരണ്യ, അതുകൊണ്ട് പ്രാങ്ക് തന്നില്ല. പക്ഷേ ഒരു ദിവസം യു വിൽ ഹമ്പിളേ, മോനെ എന്നെ നോക്കടാ മുത്ത, എന്ത് പറ്റിയത്? നീ കരയല്ലേ? അയ്യേ ചുച്ചി, പുട്ട അവിടെ നിന്ന് വന്നോ? ഓക്കെ, പുട്ടൊക്കെ വരുന്നു കണ്ണിൽ. ഓക്കെ, ആ ഹമ്പിളേ ശരിയാണ്, അത് അടുക്കളയിരിക്കുക, അടുക്കളയിൽ ഫ്രിഡ്ജിന്റെ അകത്ത്. ശരി അപ്പൊ, എന്തായാലും നടക്കട്ടെ. താങ്ക് യു വെരി മച്ച്, താങ്ക് യു ശരണ്യ, ലവ് യു, ലവ് യു ശരണ്യ, ശരണ്യ. ഓക്കെ, താങ്ക് യു, ഇവനെ ഇവനെ മേളിൽ ഷട്ടർ പൊക്കി വിടാം, ഹമ്പിളിനെ കാണിക്കണ്ട. ലവ് യു ശരണ്യ, ലവ് യു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ, ഞാൻ പറഞ്ഞില്ല ദുസ്വപ്നത്തിൽ നിന്ന് എനിക്ക് ഒരു സമാധാനം ഉണ്ട്.